അസ്സലാമു അലൈക്കും, ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ചെറിയൊരു ക്രിസ്മസ് ഡേ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായ ജെറിൻ്റെയും സ്റ്റെഫിൻ്റെയും വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നുള്ളത്. അവിടെയാണ് നമ്മുടെ ക്രിസ്മസ് ഡേ സെലിബ്രേഷൻ. വളരെ ചെറുതായിട്ട് നമ്മൾ മാത്രമായിട്ടുള്ള ഒരു കുഞ്ഞു സെലിബ്രേഷനാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. നമ്മൾ തൊട്ടടുത്താണ് കേട്ടോ താമസിക്കുന്നുള്ളത്. ജസ്റ്റ് ഒന്ന് നടന്നു പോയാൽ മതി. അപ്പോൾ രാവിലെ മോനിക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു മദ്രസയിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉച്ച സമയമായപ്പോഴാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. അവർക്ക് ഈ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മഷാല്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു ക്രിസ്മസ് ട്രീ ഒക്കെ. ഒരു വെറൈറ്റി ഗോൾഡൻ കളറിലുള്ള ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ലിയോ കുട്ടിക്ക് ലൈറ്റും ബലൂണൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. അവളിങ്ങനെ കളിച്ചോണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലിയോ കുട്ടിക്ക് ഇന്ന് ഞങ്ങൾ റെഡ് ഡ്രസ്സും അതുപോലെ ക്രിസ്മസ് ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഇന്നൊരു ക്രിസ്മസിൻ്റെ വൈബൊക്കെ ഒന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നൗറിക്കുട്ടിയും ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് സ്റ്റെഫീടും ജെറിൻ്റെയും കുറച്ച് കലാവിരുതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവർ നന്നായിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യും. അപ്പോൾ വാളിൽ ഇതുപോലെ ഡ്രീം ക്യാച്ചറും പിന്നെ കുറേ ഡ്രോയിങ്സൊക്കെ ആയിട്ട് നല്ല ക്യൂട്ട് ഡ്രോയിങ്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അവരെൻ്റെ വ്ളോഗ്സിലൊക്കെ കണ്ടിട്ട് നന്നായിട്ട് അറിയാമായിരിക്കും. ദൈവരാണ് സ്റ്റെഫിയും ജെറിനും. ഇത് അവരുടെ കല്യാണം കഴിഞ്ഞ പാടുള്ള ഫോട്ടോസാണ് കേട്ടോ. നല്ല ക്യൂട്ട് കപ്പിൾസാണ് അവർ. ഇത് അവരുടെ പ്രെയർ സ്പേസ് ആണ്. അവർ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജെറിൻ നന്നായിട്ട് ചിത്രമൊക്കെ വരക്കും. ആളിതാ ഇവിടെ അവരുടെ രണ്ടു പേരും നല്ലൊരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് പെന്ന് വെച്ചിട്ട് സ്ക്രിബിൾ ചെയ്ത് വരച്ച ഒരു ചിത്രമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ ക്യൂട്ട് പാണ്ടാസിനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് സോക്കറ്റിൻ്റെ അടുത്തായിട്ട്. സിമ്പിൾ പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു ഹാങ്ങിങ് ക്രാഫ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് വാളിൽ നല്ലൊരു ഫ്ലവറിൻ്റെ പെയിൻറ്റിങ്ങും കൂടി ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാന്ന്. നല്ല അടിപൊളി ബിരിയാണിയും ബീഫും ചിക്കൻ സ്റ്റൂവും അപ്പമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ അപ്പവും സ്റ്റൂവാണ് കേട്ടോ കഴിച്ചത്. അതാണ് അതിൻ്റെ ട്രഡീഷണൽ രീതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഹെവി ആയിട്ട് ബിരിയാണിയും കഴിച്ചു. ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മക്കളൊക്കെ കളിയിലായി. പിന്നെ ഞങ്ങൾ ഇനി ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരാൾ മുടിയൊക്കെ കെട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആൾക്ക് ഒരുങ്ങാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
ആദ്യം ഞങ്ങൾ ലീകുട്ടിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരുത്തിയത്. ആള് ഒട്ടും ഇരിക്കുന്നുണ്ടായിരുന്നില്ല, കളിയുടെ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു വിധത്തിൽ അവൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. മക്കളും ഞങ്ങളൊക്കെ ക്രിസ്മസ് ട്രീയുടെ അടുത്തിരുന്നിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു, നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ കിട്ടി. എന്തായാലും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഞങ്ങളുടെ കുഞ്ഞ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി, മക്കൾക്ക് പുറത്ത് പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്തുള്ള കുവൈറ്റ് മാജിക്കിലേക്ക് പോവാണ്. ഇവിടെ സ്റ്റെഫിക്ക് നാട്ടിൽ നിന്ന് മമ്മിയും സിസ്റ്ററൊക്കെ വിളിച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്ന കാണിക്കാന്ന്. അപ്പോൾ ഷേസും നൗറിയൊക്കെ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ എത്തി. കുവൈറ്റ് മാജിക് എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു തീം പാർക്കും കൂടിയാണ്. പക്ഷേ കോവിഡ് തുടങ്ങിയ നാൾ മുതൽ അവർ ആ ഒരു സെക്ഷൻ മൊത്തമായിട്ട് ക്ലോസ് ചെയ്തു. ഇപ്പം നമ്മൾ പോകുന്നുള്ളത് മോളിലേക്കാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടും കുറച്ച് വീഡിയോ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അവിടെ പോയി നോക്കാം. നമ്മൾ വൈകുന്നേരം വന്നുകൊണ്ട് തന്നെ ഇവിടെ സീ സൈഡിലേക്ക് നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പം അതും കൂടി കണ്ടിട്ട് നമ്മൾ മേലോട്ടേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല വ്യൂ ആണ്, അതുപോലെ ഭയങ്കര തണുപ്പും കൂടി ഉണ്ടായിരുന്നു. കുവൈറ്റിൽ ഇപ്പം നല്ല തണുപ്പുള്ള സമയമാണ്. ലീകുട്ടി രാവിലെ എണീച്ച പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നല്ല കളിയിലായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് ആൾ നല്ല ടയേർഡായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അതുപോലെ കുട്ടികളെ കുറച്ച് ഓടിയിട്ടൊക്കെ കളിച്ചു. ഇനി നമ്മൾ അകത്തേക്ക് പോവാണ്. ഇതിനകത്ത് ഞാൻ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒരുപാട് ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മേലത്തെ ഫ്ലോറിൽ പോയിട്ട് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. Thank you.
അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിൽ കയറി നോക്കിയപ്പോഴാണ് കണ്ടത് കുട്ടികളുടെ പ്ലേ ഏരിയ അവർ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആണ്. അപ്പോൾ വലിയൊരു ഫുഡ് കോർട്ട് ഉണ്ട്, അത് എല്ലാ സമയത്തും ഓപ്പൺ ആണ്. ഷേസുക്കൊക്കെ ഭയങ്കര സങ്കടമായി. ഇവിടെ അവർ ഭയങ്കര പ്രതീക്ഷയോടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ അവർ ചുമ്മാ അതിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു ക്രിസ്മസ് ഡേ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോസായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.